ഹായ് ഫ്രണ്ട്സ്, സൂര്യസുകളോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പോകുന്ന ഒരു ദം ബിരിയാണിയാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ദം ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത് മുറ്റത്ത് വെച്ചിട്ടാണ്. അതിനായിട്ട് മെറ്റലെല്ലാം മാറ്റിയിട്ട് ഒരു മൂന്ന് കല്ലെല്ലാം സെറ്റ് ചെയ്തു. ഐശ്വര്യമായിട്ട് അമ്മ തീയെല്ലാം കത്തിച്ചു. അതിന് മുകളിലായിട്ട് ചെമ്പിൽ അല്പം വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ റൈസിന് വേണ്ടിയിട്ടാണ്. ആ വെള്ളം ഒന്ന് ചൂടായതിന് ശേഷം നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇത് നമ്മളൊരു അടുത്ത ചെമ്പ് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് ഫ്രൈ ചെയ്തെടുക്കാനും അതേപോലെ തന്നെ റൈസ് വേവിച്ചെടുക്കാനും വേണ്ടിയിട്ടാണ്. ഇത് നമ്മളുടെ ബിരിയാണിക്ക് മൂടി കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരിയും സവാളയെല്ലാം വറുത്ത് കോരിയെടുക്കുന്നുണ്ട്. അതിനായിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കാം. രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചെടുക്കാം. അത് ചൂടായി വന്ന നമുക്ക് അല്പം മുന്തിരി, നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള മുന്തിരി ഇട്ട് കൊടുക്കാം. മുന്തിരി പിന്നെ ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വറുത്ത് കോരിയെടുക്കണം. അല്ലെങ്കിൽ കരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു രുചി കിട്ടില്ല. അത് കോരിയെടുത്തതിന് ശേഷം നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പും വല്ലാതെ മൂക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അവിടെ നമ്മൾ ഞായസായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയാണ്. സവാള ഇതേപോലെ തന്നെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് നമുക്ക് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് കൈ കൊണ്ടൊന്ന് ഞരണ്ടി ഇതായി കൊടുത്താൽ, ഇങ്ങനെ തിരുമ്മി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഫ്രൈ ആയി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് സവാളയും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ആ സവാള ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് പുറത്ത് കോരിയെടുക്കാം. നമ്മൾ ബാക്കി വരുന്ന ഈ എണ്ണയിലോട്ട് തന്നെ നമ്മൾ ഊറ്റി വെച്ചിരിക്കുന്ന അരി എണ്ണയിലോട്ട് ഇട്ടെടുത്ത് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി, ഒന്ന് ചൂടാവുന്ന വരെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് സോഫ്റ്റാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ചൂടാക്കി വെച്ചിരിക്കുന്ന വെള്ളം ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഒഴിച്ചെടുക്കുക. അതിനുശേഷം നല്ലോണം ഇളക്കിയതിന് ശേഷം നമ്മൾ പറ്റി പിടിച്ചിരിക്കുന്ന അരിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഈ വെള്ളത്തിലൊന്ന് ചേർത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം ഇവയെല്ലാം ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് നാരങ്ങ നീരും കൂടി ഒഴിച്ചെടുക്കാം. ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നമ്മളിവിടെ വറ്റിക്കാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി നോക്കിയിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കണം. നമ്മളിവിടെ ഇളക്കി നോക്കുമ്പോൾ അല്പം കൂടി വെള്ളം വറ്റാനുണ്ട് കേട്ടോ. നമുക്ക് അല്പം കൂടി ഒന്ന് വറ്റിയതിന് ശേഷം നമുക്ക് റൈസ് വാങ്ങി വയ്ക്കാം. ഇനി നമ്മൾ ആ ചെമ്പ് മാറ്റി വെച്ചതിന് ശേഷം അടുത്ത് വലിയൊരു ചെമ്പ് വെച്ചിട്ടുണ്ട്. നമ്മൾ മസാല അടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെമ്പാണത്. ആ ചെമ്പ് വെച്ചൊന്ന് ചൂടായതിന് ശേഷം അതിലോട്ട് നമുക്ക് ഓയിൽ ഒഴിച്ചെടുക്കാം. ഒരു രണ്ടോ ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചെടുക്കാം. അത് ചൂടായി വന്ന് നമുക്ക് സവാള വായിക്കാൻ വേണ്ടിയിട്ട് സവാള ഇട്ട് കൊടുക്കാം. സവാള നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് അല്പം കൂടി ഓയിലിൻ്റെ കുറവുണ്ട് കേട്ടോ. നമ്മൾ അല്പം കൂടി ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളെ സവാളയുടെ ഒന്ന് നിറം മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റാക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് നല്ലോണം ഒന്ന്
mix ആയി കൊടുത്തതിനു ശേഷം അതിന്റെ മണം അങ്ങനെ മാറി വരുമ്പോൾ ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമുളകാണ് അത് നമുക്ക് ഇട്ടുകൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കാം അതിനു ശേഷം നമ്മൾ കട്ട് ചെയ്തു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം ഇനി അത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് മിക്സ് ആക്കാം ഇനി നമുക്ക് അതിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം അത് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം ഗരം മസാല പൊടി നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചതാണ് കേട്ടോ നമുക്ക് അതിൻ്റെ വീഡിയോ നമ്മൾ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട് അതിൻ്റെ ലിങ്ക് നമ്മൾ താഴെ കൊടുക്കാം അപ്പോൾ ഈ നമ്മൾ വേറെ മസാലകളൊന്നും ചേർക്കുന്നില്ല അപ്പോൾ തക്കാളിയും സവാളയും ഗരം മസാലയും എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ആക്കാം അതിന് ശേഷം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം നമ്മളിവിടെ ചിക്കൻ എടുത്തിരിക്കുന്ന ലക്കോണാണ് ലക്കോൺ പറഞ്ഞാൽ മുട്ടപ്പൊടി എന്നൊക്കെ പറയും അതിൻ്റെ വലിയ നല്ല വേവൻ കുറച്ച് താമസം ഉണ്ടായിരിക്കും കേട്ടോ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കൂടുതൽ വെള്ളം നമുക്കതിൽ വെക്കണം അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ചിക്കനും നമ്മളെ മസാലയും കൂടി നല്ലോണം ഒന്ന് മിക്സ് ആക്കുക നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ് അടച്ച് വെക്കാം പക്ഷേ നമുക്ക് 20 മുതൽ 40 മിനിറ്റ് ഓണം നമുക്ക് നല്ലോണം ഒന്ന് അടച്ചു വെച്ച് വേവിക്കണം എന്താണെന്ന് വെച്ചാൽ നല്ല വേവുള്ളൊരു ചിക്കനാണിത് നമ്മൾ നല്ല വെന്ത മാത്രമേ അത്രയും അതിൻ്റെ രുചി കിട്ടുള്ളൂ മറ്റേത് എന്താ വെച്ചാൽ ഒരു ഡ്രൈ ആയിട്ട് ഇങ്ങനെ കിടക്കും നല്ലോണം സോഫ്റ്റ് ആവണമെങ്കിൽ നല്ലോണം വേവണം വെള്ളത്തിൽ കിടന്ന് നല്ലോണം വേവണം നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് പിന്നെ ഒന്ന് തുറന്ന് നോക്കിയിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചാൽ മതി ഇനി അഥവാ നിങ്ങൾക്ക് വെള്ളം കുറവാണെങ്കിൽ വേവാൻ കുറച്ച് കുറവാണെങ്കിൽ നിങ്ങൾ പച്ചവെള്ളം ഒഴിക്കരുത് ചൂടുവെള്ളം മാത്രം ഒഴിക്കുക അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ അല്ലെങ്കിൽ എന്താ വെച്ചാൽ ടേസ്റ്റ് മാറിപ്പോകും നമുക്ക് അല്പം മല്ലിച്ചപ്പ് കൊടുക്കാം അതിനോടൊപ്പം തന്നെ കുറച്ച് പുതിനയില ഇനി നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കൊരു കപ്പ് തൈര് ഒഴിച്ചെടുക്കാം ഇനി നമുക്ക് തൈരും കൂടി കൂട്ടിയിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം എല്ലാം മസാലയും ചിക്കനും തൈരും മല്ലിച്ചപ്പ് എല്ലാം കൂടി നല്ലോണം മിക്സാക്കി 5 മിനിറ്റ് നമുക്ക് അടച്ചു വയ്ക്കാം നമുക്ക് ഈ അടുപ്പത്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പുക ഉണ്ടല്ലോ അതാണ് നമുക്ക് തീരെ സഹിക്കാൻ പറ്റാത്തത് എന്ന് വെച്ചാൽ നമ്മൾ കണ്ണിലേക്കൊട്ടൊക്കെ വന്നിട്ട് അത് നീറും അതാണ് ആ ബുദ്ധിമുട്ടുള്ളൂ ഭക്ഷണം വെച്ച് വളരെ എന്തെന്നറിയാം നമുക്കൊരു നല്ലൊരു രുചി കൂടി കിട്ടും അവിടെ അങ്ങനെ പുറത്തൊക്കെ അടുപ്പത്ത് വെച്ച് ഒന്നുകൂടി ഒരു നമുക്ക് വല്ലതൊരു ഫീലിങ്ങാണ് ഇനി നമ്മളത് ദം ഇടാൻ പോകുക കേട്ടോ നമ്മളത് ഫസ്റ്റത്തെ ലെയർ ഇടാൻ പോവുകയാണ് അതിന് ആവശ്യമായിട്ടുള്ള റൈസ് ഇട്ട് കൊടുത്തു അതിന് മുകളിലായിട്ട് കുറച്ച് കളർ ഒഴിച്ചെടുക്കാം നമുക്ക് മഞ്ഞപ്പൊടിയിൽ റോസ് വാട്ടർ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് നമ്മൾ കുറച്ച് കളർ ഒഴിച്ചെടുക്കാം മുകളിലായിട്ട് അല്പം മുന്തിരിയും അണ്ടിപ്പരിപ്പും ഫ്രൈ ചെയ്തിരിക്കുന്ന സവാളയും അതിനോടൊപ്പം തന്നെ കുറച്ച് മല്ലിച്ചപ്പും പുതിനയും കൂടി നമുക്കതിന് മേലിട്ട് കൊടുക്കാം ഇനി നമ്മൾ അടുത്ത ലെയർ സെറ്റ് ചെയ്യാണ് അതിനായിട്ട് അല്പം കൂടി റൈസ് ഇട്ട് കൊടുക്കാം ഇനി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ കുറച്ച് കളർ ഒഴിച്ചെടുത്തതിന് ശേഷം അണ്ടിപ്പരിപ്പ് മുന്തിരി ഇടുക
ഫ്രൈ ചെയ്ത സവാള ഇട്ട് കൊടുക്കാം. അല്പം മല്ലിച്ചപ്പും പുതിനയിലും. ഇനി നമുക്ക് അതിന് മുകളിലായിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചെടുക്കാം. നമ്മൾ ദമ്മിടാൻ പോവാണ്. നമ്മളെ ചെമ്പ് പ്ലേറ്റ് ഇട്ട് അടച്ചിട്ടുണ്ട്. നമ്മൾ അടിയത്തെ കരിക വാരിക്കത നമ്മളെ ചെമ്പിൻ്റെ മുകളിലോട്ട് ഇട്ടാണ്. നല്ല കനലുണ്ട്. അപ്പോൾ നമ്മളെ ചെമ്പിൻ്റെ മുകളിലെല്ലാം ഇട്ട് സെറ്റാക്കി നമുക്ക് അതിനൊരു ഒന്നുകൂടി കന വരാൻ വേണ്ടിയിട്ട് നമ്മളൊരു അമ്മയുടെ കുട്ടിയും കൂടി അതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ദമ്മിൻ്റെ ശേഷം നമ്മൾ തുറന്നു നോക്കുകയാണ്. നമ്മളെ ദം ബിരിയാണി ഇവിടെ സെറ്റായി കഴിഞ്ഞു. നമുക്കൊന്ന് മറച്ചിട്ട് നോക്കിയാലോ. ഇത് നമ്മൾ ഫുള്ളായിട്ടാണ് കേട്ടോ ഇളക്കുന്നത്. നമുക്ക് വീഡിയോസിന് വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ റൈസ് മാത്രം മാറ്റി വെച്ചിട്ട് മസാല വേറെ സെപ്പറേറ്റ് എടുക്കാം. നമ്മളിവിടെ എല്ലാം കൂടി മിക്സാക്കിയിട്ടാണ് എടുക്കുന്നത്. നമുക്ക് വീഡിയോസിന് വേണ്ടിയിട്ടാണ്. നമുക്ക് ഇളക്കം നോക്കി നോക്കിയേ. ഇളക്കുമ്പോൾ തന്നെ എന്താ അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവും. ഇളക്കി മറക്കാണ് മസാലയും ചിക്കനും. ചിക്കൻ നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു പിടി എടുത്ത് കഴിക്കുമ്പോൾ തന്നെ എന്താ അതിൻ്റെ ഒരു രുചി എന്ന് പറയാം. അടിപൊളിയാണ്. കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ഒരു എത്രത്തോളം അതിൻ്റെ ഒരു ബിരിയാണിൻ്റെ രുചി ഉണ്ടായിരിക്കും. കഴിച്ച് നോക്കാൻ തന്നെ അതിൻ്റെ ഭംഗി കാണുമ്പോൾ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അടിപൊളി ബിരിയാണിയാണ്. നമുക്കത് സിമ്പിളായിട്ട് തന്നെ കുക്കറിൽ ഉണ്ടാക്കാൻ പറ്റും. അത് സിമ്പിളായിട്ട് പറഞ്ഞാൽ നമുക്ക് ഗ്യാസിന് മുകളിൽ വെച്ചിട്ടോ ചെറിയ അടുപ്പിൽ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതിൻ്റെ വീഡിയോസ് നമ്മൾ വേറെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അത് നല്ലൊരു വീഡിയോയുമായി നമ്മൾ വരും. അപ്പോൾ അതുവരെ ബൈ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ കമൻസുകൾ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത് നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ സൈനിങ് ഓഫ് സൂര്യ. ബൈ.